Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kathamashyam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsa Shri Rupam Sagrajatam Sahagana Raghunathanvitam Tam Sajivam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhitamsa. He Krishna Karuna Sindho Dina Bandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostute Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Haripriye. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pasyatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare. Hare Krishna. Hare Krishna. Raji Mataji, and host network sudden night poi. Hare Krishna Mataji. And the host Mataji. Hold a minute. Hare Krishna Mataji. എന്റെ പേര് ക്ലിക്ക് ചെയ്യോ? അപ്പൊ അതിൽ ഒരുപാട് ഇത് വരും. ഹോസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. മേക്ക് ഹോസ്റ്റ്. ഓക്കെ. ഹോസ്റ്റ് അല്ല, മേക്ക് ഹോസ്റ്റ്. ശരി മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഗോപാലഭട്ട ഗോസ്വാമി നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഒരു ആചാര്യനായിരുന്നു.
ഗോപാലഭട്ട ഗോസ്വാമി. അദ്ദേഹം ശ്രീരംഗം എല്ലാവരും കേട്ട് കാണും, തമിഴ്നാട്ടിലെ ശ്രീരംഗം അമ്പലം. ആ ശ്രീരംഗം അമ്പലത്തിന്റെ അടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവിന്റെ വീട് എന്നായിരുന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് വെങ്കടഭട്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. സ്ഥലം ശ്രീരംഗം. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ശ്രീരംഗം, ആ തമിഴ്നാട്ടിലുള്ളവരെല്ലാവരും വൈഷ്ണവൈറ്റ്സ് എല്ലാവരും രാമാനുജ സമ്പ്രദായത്തിലെ ബ്രാഹ്മണരായിരുന്നു. അതുപോലെ ഇദ്ദേഹവും വെങ്കടഭട്ടയും രാമാനുജ സമ്പ്രദായത്തിലെ ഒരു ബ്രാഹ്മണനായിരുന്നു. പിന്നീട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവായിട്ട് അദ്ദേഹം അസോസിയേഷൻ വന്നപ്പോൾ അദ്ദേഹം പിന്നീട് ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ രാമാനുജ സമ്പ്രദായവും വൈഷ്ണവ സമ്പ്രദായമാണ്, ഗൗഡിയ സമ്പ്രദായവും വൈഷ്ണവ സമ്പ്രദായമാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രാമാനുജ സമ്പ്രദായത്തിലുള്ളവർ നാരായണമൂർത്തിയെയാണ് ആരാധിക്കുന്നത്. ലക്ഷ്മി നാരായണ, മഹാവിഷ്ണു, ലക്ഷ്മി മഹാവിഷ്ണു, അങ്ങനെ അവരെയാണ് ആരാധിക്കുന്നത്. അവരാണ് വിഷ്ണുവാണ് ടോപ്പ് മോസ്റ്റ് ഭഗവാൻ. നമ്മളിപ്പോൾ കൃഷ്ണനാണ്, ഗോലോക വൃന്ദാവനത്തിലെ കൃഷ്ണനിൽ നിന്നാണ് ബാക്കിയുള്ള വിഷ്ണു തത്വങ്ങളെല്ലാം ഉത്ഭവിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കുന്നു. പക്ഷേ രാമാനുജ സമ്പ്രദായത്തിലുള്ളവർ ലക്ഷ്മി നാരായണനാണ് ടോപ്പ് മോസ്റ്റ് എന്നവർ കരുതുന്നു. ഭഗവാൻ നാരായണനിൽ നിന്നാണ് ബാക്കിയുള്ള അവതാരങ്ങൾ. ഈവൻ ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണനും എല്ലാം തന്നെ നാരായണനിൽ നിന്ന് അവതരിച്ചവരാണ് എന്നാണ് അവരുടെ ഭാഷ്യം. എന്തായാലും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും വിഷ്ണുമൂർത്തികളാണ്. എങ്കിലും നമ്മൾ വൈഷ്ണവ സമ്പ്രദായത്തിൽ കൃഷ്ണനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത് എന്ന് നമ്മൾ പഠിക്കുന്നു. പക്ഷേ നാരായണനാകട്ടെ, കൃഷ്ണനാകട്ടെ, ഗുണത്തിലാകട്ടെ, രൂപത്തിലാകട്ടെ, ശക്തിയിലാകട്ടെ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും എന്താണ് ഒരു പ്രധാന വ്യത്യാസമുള്ളത് എന്ന് വെച്ചാൽ, ലക്ഷ്മി നാരായണ എന്ന് പറയുമ്പോൾ അവിടെ രാധാറാണിയുടെ വർഷിപ്പ് ഉണ്ടാകുന്നില്ല. ലക്ഷ്മിയെയാണ് അവർ ആരാധിക്കുന്നത്. ലക്ഷ്മി ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അതുകൂടാതെ രാധാറാണിയുടെ തന്നെ എങ്ങനെ ഭഗവാൻ നാരായണൻ കൃഷ്ണന്റെ അംശമാണോ അതുപോലെ രാധാറാണിയുടെ അംശങ്ങളാണ് ലക്ഷ്മി മൂർത്തികൾ എല്ലാവരും. അപ്പോൾ രാധാറാണിയും കൃഷ്ണനുമാണ് ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ അവസ്ഥയിലേക്ക്, ആ ചിന്താഗതിയിലേക്ക്, ആ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലേക്ക് വെങ്കടഭട്ടനെ പിന്നീട് ചൈതന്യ മഹാപ്രഭുവുമായിട്ടുള്ള അസോസിയേഷനാണ് പിന്നീട് മാറ്റുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവുമായിട്ട് എങ്ങനെയാണ് ഗോപാലഭട്ട ഗോസ്വാമിയുടെ അച്ഛൻ വെങ്കടഭട്ടന് മീറ്റിംഗ് അല്ലെങ്കിൽ കണ്ടുമുട്ടുന്നത്? അതാണ് ഒരു ഇൻസിഡന്റ് ആയിട്ട് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതായത് ചൈതന്യ മഹാപ്രഭു അദ്ദേഹം സന്യാസം സ്വീകരിച്ചതിന് ശേഷം ഭാരതം മുഴുവനും അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായി. അദ്ദേഹം പുരിയിലേക്ക് വരുന്നു. പുരിയിൽ നിന്ന് പിന്നീട് അദ്ദേഹം ഭാരതം മുഴുവനും സഞ്ചരിക്കുന്നു. അങ്ങനെ അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരത്തിനടുത്തുള്ള കേശവ അമ്പലത്തിന്റെ അടുത്തേക്കും അവിടെയും വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് ബ്രഹ്മസംഹിത കിട്ടിയത്. പിന്നീട് ഉടുപ്പി ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പുരിയിൽ നിന്ന് സഞ്ചരിച്ച്, ഒറീസയിൽ നിന്ന് സഞ്ചരിച്ച് അദ്ദേഹം തമിഴ്നാട്ടിൽ ഈ ശ്രീരംഗം എന്നുള്ള അമ്പലത്തിലേക്ക് വരുന്നു. അദ്ദേഹം അവിടെ വന്നതിന് ശേഷം ആ അമ്പലത്തിൽ ദർശനത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീരംഗം അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാവിലെ മുതൽ തന്നെ ഭഗവാന്റെ ദർശനം ആരംഭിക്കുന്നതോടുകൂടി പല വിധത്തിൽ പല തരത്തിൽ അവിടെയുള്ള ബ്രാഹ്മണരെല്ലാവരും ഭഗവാനെ സ്തോത്രങ്ങൾ ചെയ്തുകൊണ്ട് ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ബ്രാഹ്മണർ അവിടെ ചേർന്ന് ഭഗവാനെ സ്തോത്രങ്ങളാൽ ആരാധിക്കുന്ന സമയത്താണ് ചൈതന്യ മഹാപ്രഭു അവിടെ ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഭക്തിയും ഭഗവാനെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ കാണുന്നതും അദ്ദേഹം നൃത്തം ചെയ്ത് ഭഗവാന്റെ നാമോച്ചാരണം ചെയ്തുകൊണ്ട് നൃത്തം ചെയ്യുകയും അതിൽ അദ്ദേഹം ഭക്തിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള പ്രേമഭക്തിയിൽ അദ്ദേഹം മുഴുകുന്നതും കണ്ടിട്ട് അവിടെയുള്ള ബ്രാഹ്മണരെല്ലാവരും ആശ്ചര്യപ്പെടുന്നു. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, നാരായണന്റെ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്തിൽ ദാസ്യവും ശാന്തവുമായിട്ടുള്ള ഭക്തി മാത്രമേ ഉള്ളൂ. പ്രേമഭക്തിയിലേക്ക് അവിടെ ഉയരുന്നില്ല. ശാന്തഭക്തിയും ദാസ്യഭക്തിയും മാത്രമാണ് വൈകുണ്ഠ ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മൾ നാരായണനെ, വിഷ്ണുവിനെ ആരാധിക്കുമ്പോഴും നമ്മൾ റെവറൻസ് അല്ലെങ്കിൽ ഭക്തിയോടുകൂടി ആരാധനയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെയോ
ഗൗഡിയ സമ്പ്രദായത്തിൽ കൃഷ്ണനോടുള്ള ഭക്തി എന്ന് പറയുമ്പോൾ മാധുര്യ രസം വരെ, അതായത് പ്രേമി വരെ അത് ഭഗവാനെ തൻ്റെതായിട്ടുള്ള എല്ലാം സമർപ്പണം ചെയ്ത് ആരാധിക്കാനായിട്ട് വാത്സല്യത്തോടു കൂടി, സഖ്യഭാവത്തോടു കൂടി, മാധുര്യഭാവത്തോടു കൂടി വരെ ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്രീകൃഷ്ണമൂർത്തിയോട് ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിൽ സാധിക്കുന്നു. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി. അത് ഈ രാമാനുജ സമ്പ്രദായത്തിലെ ബ്രാഹ്മണർക്ക്, അവർക്ക് അത് കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഭാവമാറ്റവും പ്രേമ പരവശവും പിന്നീട് ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയും കണ്ടിട്ട് അവർ ആശ്ചര്യഭരിതരാകുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ മുന്നിൽ നിന്ന് നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുകയാണ്. അങ്ങനെ അവിടെയുള്ളവരെല്ലാവരും ആ ഭക്തിയിൽ ആറാടുന്ന സമയത്ത് ഈ വെങ്കടഭട്ടനും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ആവേശം കണ്ടിട്ട്, ഇദ്ദേഹം സാധാരണ ഒരു മനുഷ്യനല്ല, ഒരു മഹാഭാഗവതരാണ് എന്ന് മനസ്സിലായിട്ട്, മഹാപ്രഭുവാണ് എന്ന് മനസ്സിലായിട്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുക്കിലേക്ക് വരികയും ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം അദ്ദേഹവും നാമസങ്കീർത്തനം ചെയ്ത് നൃത്തം ചെയ്ത് അവരുടെ അസോസിയേഷനിൽ ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം അദ്ദേഹം ഭഗവാനെ ആരാധിക്കാനും ആരംഭിക്കുന്നു. അപ്പോൾ അവസാനം ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം അവസാനിപ്പിക്കുന്നതോടുകൂടി വെങ്കടഭട്ടൻ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് ചോദിക്കുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്യുന്നു. വെങ്കടഭട്ടൻ അദ്ദേഹത്തിനോട് പറയുന്നു, അങ്ങ് എന്തായാലും എന്നോടൊപ്പം വസിക്കണം. ഈ 4 ചാതുർമാസ്യ സമയത്താണ്, അതായത് മഴക്കാലത്താണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു അവിടെ ശ്രീരംഗം അമ്പലത്തിൽ എത്തുന്നത്. 4 മാസം മഴയാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ. ആ 4 മാസം തന്നോടൊപ്പം തന്റെ വീട്ടിൽ കഴിയാനായിട്ട് വെങ്കടഭട്ടൻ അപേക്ഷിക്കുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ഈ ഭാരത സഞ്ചാരത്തിൽ അദ്ദേഹം ഒരു ഭൃത്യനെ മാത്രമേ കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഏകനായിട്ടാണ് വന്നത്. ഒരു ഭൃത്യൻ മാത്രം അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ വെങ്കടഭട്ടന്റെ വീട്ടിലേക്ക് അദ്ദേഹം സന്തോഷത്തോടു കൂടി പോകുകയാണ്. അവിടെ അദ്ദേഹത്തിനെ ഈ വെങ്കടഭട്ടൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അദ്ദേഹത്തിന് എല്ലാ സേവകളും ചെയ്തിട്ട് അദ്ദേഹത്തോടൊപ്പം 4 മാസക്കാലം അദ്ദേഹത്തെ പരിചരിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഗോപാലഭട്ട ഗോസ്വാമി അദ്ദേഹം ഒരു ചെറിയ, വെങ്കടഭട്ടന്റെ ചെറിയ ഒരു കുട്ടി മാത്രമായിരുന്നു. എങ്കിലും ഗോപാലഭട്ട ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഗോപാലഭട്ട ഗോസ്വാമിയുടെ ജനനം 1503 അദ്ദേഹം 75 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെങ്കടഭട്ടന്റെ ഗൃഹത്തിൽ ചൈതന്യ മഹാപ്രഭു താമസിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും ചേർന്ന് ദിവസവും വൈഷ്ണവ സമ്പ്രദായത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്, ഭക്തിയെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സമയത്താണ് ചൈതന്യ മഹാപ്രഭു മനസ്സിലാക്കി വെങ്കടഭട്ടന്റെ ആരാധന നാരായണ, ലക്ഷ്മി നാരായണ ആരാധനയാണ് വെങ്കടഭട്ടൻ ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തെ ആ ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള മാധുര്യ രസത്തിലേക്ക്, പ്രേമ ഭക്തിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം അദ്ദേഹവുമായിട്ട് ഒരു പ്രഭാഷണത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു വെങ്കടഭട്ടനോട് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾ ആരാധിക്കുന്ന ലക്ഷ്മി നാരായണന്റെ, ലക്ഷ്മി ദേവി സദാസമയവും ഭഗവാനെ, നാരായണനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു, ശരിയാണ്. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ രാസലീലയിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുന്നില്ല എന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ചോദ്യം. അപ്പോൾ വെങ്കടഭട്ടൻ പറയുന്നു, അങ്ങനെ ഭഗവാൻ കൃഷ്ണനും നാരായണനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരേ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ തന്നെ വിവിധ അവതാരങ്ങളാണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ലക്ഷ്മി ദേവി ആകട്ടെ ഭഗവാന്റെ കൺസോർട്ടാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ പത്നിയാണ്. അവരും മറ്റുള്ള ദേവന്മാരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഭഗവാന്റെ സമീപമാണ് ലക്ഷ്മി ദേവി സദാസമയം ഇരിക്കുന്നത്. പക്ഷെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എങ്കിലും അവർക്ക് എന്തുകൊണ്ട് ഗോപിമാരെ പോലെ ഭഗവാൻ കൃഷ്ണന്റെ
ഭഗവാൻ കൃഷ്ണന്റെ രാസലീലയിൽ അവർക്ക് എന്തുകൊണ്ട് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് വീണ്ടും ചൈതന്യ മഹാപ്രഭുവിന്റെ ചോദ്യം. അപ്പോൾ വെങ്കടഭട്ടൻ പറയുന്നു അവർക്ക് അതിന് അനുമതി എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ വെങ്കടഭട്ടൻ പിന്നീടൊന്നും മിണ്ടിയില്ല. കാരണം അദ്ദേഹത്തിന് അതിനുള്ള ഉത്തരം ഉണ്ടായിരുന്നില്ല. കാരണം ലക്ഷ്മി ദേവി നാരായണ ഭഗവാന്റെ കൺസോർട്ട് ആണെങ്കിൽ കൂടെ കൃഷ്ണ ഭഗവാന്റെ രാസലീലയിൽ അവർക്ക് അനുമതി ലഭിക്കുന്നില്ല. കാരണം ചൈതന്യ മഹാപ്രഭു പറയുന്നത് അവർ ലക്ഷ്മി ദേവി തന്റെ ഐശ്വര്യത്തെ സദാസമയവും വഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണനെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് രൂപഗോസ്വാമി പറയുന്നത്? ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, ടോപ്പ് മോസ്റ്റ് ഭക്തി എന്ന് പറയുമ്പോൾ എന്താണത്? അന്യ അഭിലാഷിതാശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേണ കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറയുന്നു. പക്ഷെ ലക്ഷ്മി ദേവിയാണെങ്കിലോ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അവർ പോകുന്നിടത്തെല്ലാം അവരുടെ ഒപ്പം ആ ഐശ്വര്യവുമുണ്ട്. എന്നാൽ ഗോപികന്മാരാണെങ്കിലോ അവർക്ക് വേറെ ഒന്നും തന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അവർക്ക് ഭഗവാൻ മാത്രം മതി. ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്, രാധാറാണിയുടെ തന്നെ അംശമാണ് എന്നുണ്ടെങ്കിലും അവർ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള ആ ഒരു സമർപ്പണം, തൻ്റെതല്ലാത്തത് ഒന്നും അല്ലെ തൻ്റെതായിട്ടുള്ളതെല്ലാം ഉള്ള സമർപ്പണം അത് അവിടെ വരുന്നില്ല. ഈവൻ ഭഗവാൻ ശിവനും ഒരിക്കൽ ഭഗവാൻ കൃഷ്ണന്റെ രാസലീലയിൽ പങ്കെടുക്കുവാനായിട്ട് ഭഗവാൻ ശിവനും ആഗ്രഹമുണ്ടാകുന്നു. അദ്ദേഹം ഒരു ഗോപികയുടെ വേഷം ധരിച്ചുകൊണ്ട് ആ രാസലീലയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗോപികമാർക്ക് മനസ്സിലായി ഇത് നമ്മുടെ ഒപ്പമുള്ള ഒരു ഗോപിയല്ല, വേറെ ആരോ ആണ്. രാധാറാണിയുടെ അമ്മായി ആയിരുന്ന അവർ അത് കണ്ടുപിടിക്കുന്നു. പൂർണിമ അവരെന്ത് ചെയ്യുന്നു? അവർ ഇതാരാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ ഗോപികയെ ദൂരെ കൊണ്ടുപോകുന്നു. അങ്ങാരാണ്? ഇവിടെയുള്ള ഗോപിയല്ല. അവർക്ക് മനസ്സിലാകുന്നു അത്. അപ്പോൾ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെടുന്നു, എനിക്കും രാസലീലയിൽ പങ്കെടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? അവർ പറയുന്നു അവിടെ ഒരു അടുത്ത് തന്നെ ഒരു തടാകമുണ്ടായിരുന്നു, അവിടെ പോയി കുളിച്ചിട്ട് വരാൻ പറയുന്നു. കുളിച്ചു വന്നതോടുകൂടി പൂർണ്ണമാസി ഗോപി അവരാണ് പറയുന്നത്. കുളിച്ചു വരുന്നതോടുകൂടി ശിവൻ തന്റെ രൂപമെല്ലാം മാറ്റി അവിടുത്തെ വൃന്ദാവനത്തിലെ ഒരു ഗോപികയായിട്ടാണ് വരുന്നത്. അങ്ങനെ ആ ഒരു തന്റെ പദവി, തന്റെ ആ ഒരു ഉപാധി അതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്. മാധുര്യ രസം എന്ന് പറയുമ്പോൾ ഭഗവാനും ഭക്തനും ആ ഒരു ചിന്താഗതി മാത്രമേ ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അതുകൊണ്ട് ആ ഒരു മാധുര്യ രസത്തിലേക്ക് ഉയരാനായിട്ട് ഈ ലക്ഷ്മി ദേവിക്ക് സാധിക്കുന്നില്ല എന്ന് ചൈതന്യ മഹാപ്രഭു വെങ്കടഭട്ടനോട് ലക്ഷ്മി ദേവിയെ കുറിച്ച് പറയുമ്പോഴാണ് വെങ്കടഭട്ടൻ പിന്നീട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ വെങ്കടഭട്ടൻ പിന്നീട് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലേക്ക്, അതായത് രാധാകൃഷ്ണന്റെ വർഷിപ്പിലേക്ക്, ആരാധനയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഗോപാലഭട്ട ഗോസ്വാമി ആ സമയത്ത് ഒരു ചെറിയ കുട്ടി മാത്രമായിരുന്നു. ഗോപാലഭട്ട ഗോസ്വാമിയെ പിന്നീട് ചൈതന്യ മഹാപ്രഭു അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തോട് വലുതായി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ പ്രായമായിട്ടില്ല, വലുതാകുമ്പോൾ, കാരണം ഗോപാലഭട്ട ഗോസ്വാമി ആ സമയത്ത് ചൈതന്യ മഹാപ്രഭു അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് തനിക്കും അദ്ദേഹത്തിനോടൊപ്പം ചേരാനായിട്ട് അനുമതി ചോദിക്കുന്നു. പക്ഷേ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഇപ്പോൾ നീ നിന്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കണം, അവരുടെ കാലശേഷം വൃന്ദാവനത്തിലേക്ക് വരാനായിട്ട് ചൈതന്യ മഹാപ്രഭു ഗോപാലഭട്ട ഗോസ്വാമിയോട് പറയുന്നു. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമി തന്റെ അച്ഛനമ്മമാരുടെ കാലശേഷം വൃന്ദാവനത്തിലേക്ക് തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെങ്കടഭട്ടന്റെ സഹോദരനായിരുന്നു പ്രബോധാനന്ദ സരസ്വതി. അദ്ദേഹവും വളരെയധികം ഭക്തിയെ കുറിച്ച് എഴുതുകയും വളരെയധികം വലിയ ഒരു വൈഷ്ണവ ആചാര്യനായിരുന്നു. അപ്പോൾ പ്രബോധാനന്ദ സരസ്വതിയാണ് ഗോപാലഭട്ട ഗോസ്വാമിയെ ഭക്തിയുടെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് പറയുകയും അദ്ദേഹത്തിന് ആ ഒരു ശിക്ഷണം കൊടുക്കുകയും ചെയ്യുന്നത്.
അങ്ങനെ ചൈതന്യ മഹാപ്രഭുവുമായിട്ട് അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് തന്നെ അടുപ്പം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഗോപാലഭട്ട ഗോസ്വാമിക്ക്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പാസ് ടൈമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സിനൊപ്പം, ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ സഹചരന്മാരോടൊപ്പം ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഗോപാലഭട്ട ഗോസ്വാമി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ ചിന്തിച്ച് അവിടെ ഉറങ്ങിപ്പോകുന്നു. ആ സ്വപ്നത്തിൽ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ എല്ലാ അസോസിയേറ്റ്സുമായിട്ടുള്ള ദർശനം ഗോപാലഭട്ട ഗോസ്വാമിക്ക് ലഭിക്കുന്നു. ചൈതന്യ മഹാപ്രഭു ഗോപാലഭട്ടനെ ഗോപാല എന്ന് വിളിക്കുന്നതായിട്ട് അദ്ദേഹം തോന്നുന്നു. ഇദ്ദേഹം കണ്ണു തുറക്കുന്നതും അദ്ദേഹം കാണുന്നത് എന്താണ്? ചൈതന്യ മഹാപ്രഭുവിനെ അല്ല, പിന്നെയോ സാക്ഷാത് ഭഗവാൻ കൃഷ്ണനെയാണ് അദ്ദേഹത്തെ കാണുന്നത്. തന്റെ ഗോപാല സുഹൃത്തുക്കളോടൊപ്പം ഭഗവാൻ കൃഷ്ണനെ കാണുന്നു. അദ്ദേഹം വേഗം തന്നെ കൃഷ്ണനെ നമസ്കരിക്കുന്നു. പക്ഷെ കണ്ണ് വീണ്ടും തുറന്നു നോക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ കാണുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് താൻ സ്വയം കൃഷ്ണനാണ് എന്നുള്ള ആ ഒരു ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമി വളരെ ചെറുപ്പത്തിലെ തന്നെ സംസ്കൃതം, ഗ്രാമർ, പോയട്രി ഇതെല്ലാം പഠിക്കുകയും ഗ്രന്ഥങ്ങളെല്ലാം പ്രമാണങ്ങളെല്ലാം പ്രമാണങ്ങളെല്ലാം വായിക്കാനും വേദാന്ത സൂത്രം മനസ്സിലാക്കാനും എല്ലാം അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെ ഗൗരാംഗ മഹാപ്രഭുവിന്റെ ദർശനത്തിന് ശേഷം അദ്ദേഹം സദാസമയവും ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് തന്നെ വിചാരിച്ചുകൊണ്ട് എപ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ സേവ ചെയ്യാൻ സാധിക്കും എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം തന്റെ അച്ഛനമ്മമാർക്ക് വയസ്സാകുമ്പോൾ അവർ ഗോപാലഭട്ട ഗോസ്വാമിയോട് പറയുന്നു, ഞങ്ങളുടെ ശരീരത്യാഗത്തിന് ശേഷം നീ തീർച്ചയായിട്ടും വൃന്ദാവനത്തിൽ പോകണം എന്നവർ തന്റെ മകനോട് ആഗ്രഹിക്കുന്നു. ഗോപാലഭട്ട ഗോസ്വാമി അങ്ങനെ തന്റെ അച്ഛനമ്മമാരുടെ വേർപാടിന് ശേഷം വൃന്ദാവനത്തിലേക്ക് തിരിക്കും. വൃന്ദാവനത്തിൽ പോകുമ്പോൾ അദ്ദേഹത്തിന് രൂപഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും കണ്ടുമുട്ടാൻ ഇടവരുന്നു. കാരണം അവർക്കും ഗോപാലഭട്ട ഗോസ്വാമി വരുന്നതായിട്ടുള്ള വിവരം ലഭിക്കുന്നു. അങ്ങനെ അവർ നേരിട്ട് രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സമീപത്തേക്ക് ഗോപാലഭട്ട ഗോസ്വാമി വരുന്നു. ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്യുന്നു? ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഗോപാലഭട്ട ഗോസ്വാമി വൃന്ദാവനത്തിലേക്ക് എത്തി എന്ന് ചൈതന്യ മഹാപ്രഭുവിന് വിവരം ലഭിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഗോസ്വാമിമാരുടെ വസ്ത്രധാരണം നമ്മൾ കണ്ടിട്ടുണ്ട് ഫോട്ടോയിലെല്ലാം. വെറും ഒരു തോർത്തുമുണ്ട്, ഒരു മുണ്ട് മാത്രമാണ് അവരുടെ ഡ്രസ്സ്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പുരിയിൽ നിന്ന് ഗോപാലഭട്ട ഗോസ്വാമിക്ക് ധരിക്കുവാനായിട്ട് ഇതേപോലെയുള്ള ഒരു ചെറിയ വസ്ത്രം അയച്ചു കൊടുക്കുന്നു. കാരണം നമ്മുടെ ഗോസ്വാമിമാരുടെ കീർത്തനം തന്നെ അങ്ങനെയാണ്. കാരണം അവർ വെറും ഒരു കഷ്ണം തുണി മാത്രമാണ് അവരുടെ ഡ്രസ്സായിട്ട് നമ്മൾ കാണുന്നത്. കാരണം അവർ എല്ലാം ലോകത്തിലെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും ത്യജിക്കാനുള്ള മനസ്സ് അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ധരിക്കാനുള്ള വസ്ത്രം ചൈതന്യ മഹാപ്രഭു പുരിയിൽ നിന്ന് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നു. അദ്ദേഹം അത് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ മറ്റുള്ള ഗോസ്വാമിമാരുടെ ഒപ്പം താമസിക്കാനും തുടങ്ങുന്നു. അതിനോടൊപ്പം ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം പഠിക്കുവാനും ഈ മറ്റുള്ള രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും ശിക്ഷണത്തിൽ ഭക്തിയെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് അദ്ദേഹം ആരംഭിക്കുകയാണ്. അങ്ങനെ കുറച്ചു നാൾ അവിടെ താമസിച്ചതിന് ശേഷം അദ്ദേഹം ഒരു പിൽഗ്രിമേജ്, അതായത് ഹോളി പ്ലേസസ്, പ്രധാനമായിട്ടുള്ള ഭഗവാന്റെ ലീലകളെല്ലാം നടന്ന സ്ഥലങ്ങൾ ദർശിക്കുവാനായിട്ട് അദ്ദേഹം ഒരു സഞ്ചാരം ആരംഭിക്കുന്നു. അങ്ങനെ അദ്ദേഹം സഹരൻപൂർ എന്നുള്ള ഹരിദ്വാറിന് സമീപം അവിടെ എത്തുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി അവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. അദ്ദേഹം അവിടെ വസിക്കുകയാണ്. അവിടെയുള്ളവരെല്ലാവരും ഇദ്ദേഹത്തെ ഒരു ആചാര്യനായിട്ട് കരുതി അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണന്റെ വീട്ടിലാണ് അദ്ദേഹം താമസിച്ചത്. ആ ബ്രാഹ്മണന് പക്ഷെ മക്കളുണ്ടായില്ല. ആ ബ്രാഹ്മണൻ വളരെ സന്തോഷത്തോടു കൂടി ഈ ഗോപാലഭട്ട ഗോസ്വാമിയെ സ്വീകരിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും
അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗോപാലഭട്ട ഗോസ്വാമി ഇദ്ദേഹത്തിന് മക്കളില്ല എന്ന് മനസ്സിലായിട്ട് അവരെ അനുഗ്രഹിക്കുന്നു. അങ്ങയ്ക്ക് ഉണ്ടാകുന്ന മകൻ ഒരു ഭഗവാൻ കൃഷ്ണന്റെ ഒരു വലിയ ഭക്തനായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കുന്നു. അപ്പോൾ ആ ബ്രാഹ്മണന് സന്തോഷമാകുന്നു. ബ്രാഹ്മണൻ എന്ത് പറയുന്നു ഗോപാലഭട്ട ഗോസ്വാമിയോട്? എനിക്കുണ്ടാകുന്ന മക്കളിൽ മൂത്ത പുത്രനെ ഞാൻ അങ്ങയുടെ സേവയ്ക്കായിട്ട് വൃന്ദാവനത്തിലേക്ക് അയക്കും എന്ന് അദ്ദേഹം ഗോപാലഭട്ട ഗോസ്വാമിയോട് പറയുന്നു. അങ്ങനെ കുറച്ചു നാൾ അവിടെ താമസിച്ചതിന് ശേഷം ഗോപാലഭട്ട ഗോസ്വാമി വീണ്ടും സഞ്ചാരം തുടർന്ന് നേപ്പാളിലേക്ക് പോകുന്നു. നേപ്പാളിൽ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു വലിയ ക്ഷേത്രമുണ്ട്. അവിടെ ദർശനത്തിനായിട്ട് പോകുന്നു. അതിന് സമീപമാണ് ഗണ്ഡകി നദി. ഈ ഗണ്ഡകി നദിയിലാണ് സാളഗ്രാമശിലകൾ നമുക്ക് ലഭിക്കുന്നത്. വേറെ എവിടെയും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം ഗണ്ഡകി നദിയിലെ ചെറിയ ചെറിയ കല്ലുകൾ ആ നദിയുടെ പ്രവാഹത്തിൽപ്പെട്ട് അത് സാളഗ്രാമശിലയായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭാരതത്തിലെ എല്ലാ അമ്പലങ്ങളിലും എല്ലാ ബ്രാഹ്മണരുടെ ഗ്രഹങ്ങളിലും സാളഗ്രാമം ലഭിക്കുന്നത് ഈ ഗണ്ഡകി നദിയിൽ നിന്നാണ്. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമി അവിടെ പോയിട്ട് ആ ഗണ്ഡകി നദിയിൽ നിന്ന് അദ്ദേഹം 12ഓളം സാളഗ്രാമശിലകളെ അദ്ദേഹം എടുക്കുന്നു. ആ സാളഗ്രാമശിലകളെ അദ്ദേഹം ഒരു സഞ്ചിയിലാക്കിയിട്ട് തന്റെ കഴുത്തിൽ ഒരു മാല പോലെ ആ സഞ്ചി കെട്ടി തൂക്കിയിടുമായിരുന്നു. കാരണം വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ച് നമ്മൾ ദിവസവും ഭഗവാനെ ആരാധിക്കണം. നമ്മൾ സാളഗ്രാമമാണ് ആരാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണർ സാളഗ്രാമം എവിടേക്കെങ്കിലും നമ്മൾ യാത്ര പോകുകയാണെങ്കിൽ ആ സാളഗ്രാമ ശില ഒരു ചെറിയ പെട്ടിയിലാക്കിയിട്ട് അതും കൊണ്ടുപോകും. കാരണം അവരുടെ ആരാധന മുടക്കാൻ പാടില്ല. അതുപോലെ രാധാകൃഷ്ണനോ ലക്ഷ്മി നാരായണനോ വിഗ്രഹമെല്ലാം നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഭക്തന്മാർ അവർ യാത്ര പോകുമ്പോൾ ആ വിഗ്രഹവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു ശുദ്ധമായിട്ട്. അതുപോലെ ഗോപാലഭട്ട ഗോസ്വാമി തന്റെ കഴുത്തിൽ ഒരു സഞ്ചിയിലാക്കിയിട്ട് ഈ സാളഗ്രാമ ശിലകളും വച്ചുകൊണ്ടാണ് അദ്ദേഹം എല്ലാ ദിക്കിലും സഞ്ചരിക്കുക. 3 നേരം ആ സാളഗ്രാമത്തിന് അഭിഷേകവും പൂജയും നിവേദ്യവും എല്ലാം ചെയ്യുന്നു. തിരിച്ച് ആ സഞ്ചിയിലാക്കുന്നു. പ്രസാദം അദ്ദേഹം ഭക്ഷിക്കുന്നു. വീണ്ടും യാത്ര പോകുന്നു. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോൾ ഒരു ദിവസം ഈ ഗോപാലഭട്ട ഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ, അതായത് അദ്ദേഹത്തെ കാണാൻ വന്ന ഒരു വലിയ വ്യാപാരി എന്ത് ചെയ്യുന്നു? ഒരുപാട് ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന് ചാർത്തുവാനായിട്ട്. പക്ഷെ ഗോപാലഭട്ട ഗോസ്വാമിയുടെ പക്കൽ ഈ സാളഗ്രാമശില മാത്രമേ ഉള്ളൂ. ഈ വസ്ത്രങ്ങളും ആഭരണങ്ങളും കണ്ടിട്ട് അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹമായി. മനസ്സിൽ ഒരാഗ്രഹം വന്നു. എന്താണെന്ന് വെച്ചാൽ ഈ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അണിയിച്ച് ആരാധിക്കാനായിട്ട് എനിക്കൊരു കൃഷ്ണന്റെ വിഗ്രഹം ഉണ്ടായില്ലല്ലോ എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെ ഗോപാലഭട്ട അദ്ദേഹത്തിന്റെ കയ്യിൽ സാളഗ്രാമശില മാത്രമേ ഉള്ളൂ. ആ ദിവസവും അദ്ദേഹം ആ സാളഗ്രാമശിലകളെ അഭിഷേകം ചെയ്യുകയും ആരാധിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് സന്തോഷത്തിന്റെ അല്ലെങ്കിൽ ഭക്തിയുടെ അശ്രുക്കൾ ധാരധാരയായിട്ട് വരുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അടക്കാനാകാത്ത ആഗ്രഹവും ഉണ്ടായി. തനിക്ക് ഒരു ഭഗവാൻ കൃഷ്ണന്റെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ആഭരണങ്ങളെല്ലാം അണിയിച്ച് അദ്ദേഹത്തെ എനിക്ക് ഭംഗിയായിട്ട് ആരാധിക്കാമായിരുന്നല്ലോ എന്ന്. ഒരു ദിവസം അങ്ങനെ അദ്ദേഹം ഒരു നരസിംഹ ചതുർദശിയുടെ ദിവസം അദ്ദേഹം ഇതുപോലെ ആഗ്രഹിച്ചുകൊണ്ട് കിടന്നുറങ്ങി. സാളഗ്രാമശിലകളെയും റെസ്റ്റ് ചെയ്യാനായിട്ട് കിടത്തിയിട്ട് അദ്ദേഹവും കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് അദ്ദേഹം യമുനയിൽ പോയി കുളിച്ചു. തിരിച്ചു വന്നു. ആ സഞ്ചിയിൽ നിന്ന് ആരാധനയ്ക്കായിട്ട് സാളഗ്രാമശിലകളെല്ലാം എടുത്തു. നോക്കുമ്പോൾ എന്താണ്? അതിലൊരു ശില ഇതുപോലെ ഒരു കൃഷ്ണ വിഗ്രഹമായിട്ട് മാറിയിരിക്കുന്നു. വളരെയധികം അത്ഭുതകരമായിട്ടുള്ള കാഴ്ച. സാളഗ്രാമശില ഒരു കൃഷ്ണ വിഗ്രഹമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ 12 ഇഞ്ചുള്ള ഒരു വിഗ്രഹമായിട്ടാണ് മാറുന്നത്. ഇത് കേട്ട് മറ്റുള്ള ഗോസ്വാമിമാരെല്ലാവരും ആ അത്ഭുത ദൃശ്യം കാണാനായിട്ട് അവിടേക്ക് ഓടി വരുന്നു. അവരെല്ലാവരും നോക്കുമ്പോൾ അത്ഭുതകരമായിട്ട് ഒരു സാളഗ്രാമശില കൃഷ്ണ വിഗ്രഹമായിട്ട്, അതും ത്രിഭംഗിയായിട്ട് 3 വളവുള്ള കൃഷ്ണൻ ഓടക്കുഴലൂന്തി നിൽക്കുന്ന കൃഷ്ണന്റെ വിഗ്രഹമായിട്ട് മാറിയിരിക്കുന്നു. അവരെല്ലാവരും ഗോപാലഭട്ട ഗോസ്വാമിയെ വളരെയധികം പ്രൈസ് ചെയ്യുന്നു.
എന്നിട്ട് രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയുമായിട്ട് ആ വിഗ്രഹത്തിന് രാധാരമണ സ്വാമി എന്നുള്ള പേരിടുന്നു. രാധാരമണ. ഈ രാധാരമണ DTനെ വിഗ്രഹത്തിന് ഇപ്പോഴും നമുക്ക് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഒരു ചെറിയ വിഗ്രഹം ഗോപാലഭട്ട ഗോസ്വാമിയുടെ ഒരു സാളഗ്രാമശില ഒരു കൃഷ്ണനായിട്ട് മാറുകയാണ് ചെയ്തത്. ആ വിഗ്രഹത്തെ അദ്ദേഹം പിന്നീട് ഇതുപോലെ വളരെയധികം സന്തോഷമായിട്ട് ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ധരിപ്പിച്ച് അദ്ദേഹം പൂജ തുടങ്ങുകയും ചെയ്യുകയുണ്ടായി. രാധാരമണ അമ്പലം ഇപ്പോഴും നമുക്ക് വൃന്ദാവനത്തിൽ പോയാൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വലിയ ഒരു ലീലയാണ്, ഭഗവാന്റെ ലീല അവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു രാധാരമണ വിഗ്രഹത്തിന്റെ. കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹം ഗോപാലഭട്ട ഗോസ്വാമി ഇതുപോലെ ഒരു ദിവസം ഉച്ചയ്ക്ക് അദ്ദേഹം 3 തവണ എല്ലാവരും 3 തവണ കുളിച്ച് ഭഗവാനെ ആരാധിക്കും. അതുപോലെ ഉച്ചയ്ക്ക് അദ്ദേഹം കുളിച്ച് യമുനയിൽ കുളിച്ച് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടീരത്തിന്റെ മുന്നിൽ ഒരു ചെറിയ ബാലകൻ അവിടെ ഇരിക്കുന്നത് കാണുകയുണ്ടായി. അദ്ദേഹം ഒന്ന് ചോദിച്ചു, ആരാണ് നീ, എവിടെ നിന്നാണ് വന്നത് എന്നെല്ലാം ചോദിച്ചപ്പോൾ അപ്പോൾ ആ കുട്ടി പറയുന്നു, ഞാൻ സഹരൻപൂർ ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്, എന്നെ എൻ്റെ അച്ഛൻ ഇവിടേക്ക് പറഞ്ഞു വിട്ടതാണ് അങ്ങയുടെ സേവയ്ക്കായിട്ട്. അപ്പോൾ ഗോപാലഭട്ട ഗോസ്വാമിക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞപ്പോൾ മനസ്സിലായി, അദ്ദേഹം യാത്രയ്ക്ക് പോയ സമയത്ത് അവിടെ ഒരു ബ്രാഹ്മണൻ തന്റെ മകനെ അങ്ങയുടെ സേവയ്ക്കായിട്ട് അയക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ മകൻ വലുതായി കഴിഞ്ഞപ്പോൾ അവരുടെ പിതാവ് ഇദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടതാണ്. അദ്ദേഹത്തിനെ പിന്നീട് ഗോപാലഭട്ട ഗോസ്വാമി, ഗോപിനാഥ എന്നുള്ള പേരും, അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമിയുടെ ശിക്ഷണത്തിൽ രാധാരമണ വിഗ്രഹത്തെ അദ്ദേഹം സേവിക്കാൻ ആരംഭിക്കുന്നു. പിന്നീട് ഗോപാലഭട്ട ഗോസ്വാമിയുടെ വേർപാടിന് ശേഷം ഈ ഗോപിനാഥ പൂജാരിയാണ് ഈ രാധാരമണ വിഗ്രഹത്തെ സേവിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മരണം വരെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമി രാധാരമണ വിഗ്രഹത്തെ വളരെയധികം പ്രേമഭക്തിയോടുകൂടി സേവിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ആ ഭഗവാനെ കാണും തോറും ദിവസവും അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് സന്തോഷാശ്രുക്കൾ വരുന്നു. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമിക്ക് കൃഷ്ണ വിഗ്രഹത്തിൽ നിന്ന് തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെയും കൃഷ്ണന്റെയും ദർശനവും ലഭിക്കുകയുണ്ടായി. അങ്ങനെ കൃഷ്ണ പ്രേമത്തിൽ മുഴുകി അദ്ദേഹം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്നു ശ്രീനിവാസ ആചാര്യനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നു. പിന്നീട് ഇനി അദ്ദേഹം രചിച്ചിട്ടുള്ള പുസ്തകങ്ങളെയെല്ലാം കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കൃഷ്ണദാസ കവിരാജ ഗോസ്വാമി അദ്ദേഹത്തിന് ചൈതന്യ ചരിതാമൃതം എഴുതുന്നതിന് മുൻപ് ഗോപാലഭട്ട ഗോസ്വാമിയും അദ്ദേഹത്തിന് അനുഗ്രഹം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഗോപാലഭട്ട ഗോസ്വാമി അദ്ദേഹത്തിനൊരു റിക്വസ്റ്റ് ചെയ്യുന്നു കൃഷ്ണദാസ കവിരാജ ഗോസ്വാമിയോട്. അതായത് എന്റെ പേര് ഡയറക്റ്റ് ആയിട്ട് ചൈതന്യ ചരിതാമൃതത്തിൽ എഴുതരുതാത്ത അത്രമാത്രം വിനയാന്വിതനായിരുന്നു ഗോപാലഭട്ട ഗോസ്വാമി. അതുകൊണ്ട് കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി ഗോപാലഭട്ട ഗോസ്വാമിയുടെ പേര് അത്രമാത്രം വിപുലമായിട്ട് എവിടെയും കൊടുത്തിട്ടില്ല. അതുപോലെ ജീവഗോസ്വാമി ഷഡ് സന്ദർഭത്തിൽ ഈ ഗോപാലഭട്ട ഗോസ്വാമിയെ കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഗോസ്വാമി, ഒരു ബ്രാഹ്മണ കുമാരൻ, അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, കാരണം അദ്ദേഹം ക്രോണോളജിക്കലായിട്ട് അതിന്റെ രീതിയിൽ എഴുതിയിരുന്നില്ല, അതിനെ ഞാൻ എഡിറ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ജീവഗോസ്വാമിയും എഴുതിയിരിക്കുന്നു. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമിയുടെ പേര് എവിടെയും ഡയറക്റ്റ് ആയിട്ട് ആചാര്യന്മാർ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു. കാരണം ഗോപാലഭട്ട ഗോസ്വാമി അങ്ങനെ ഒരു അപേക്ഷ അവരുടെ അടുക്കൽ കൊടുത്തിരിക്കുന്നു, തന്റെ പേര് എവിടെയും ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കരുത് എന്ന്. അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമി സനാതന ഗോസ്വാമി എഴുതിയിട്ടുള്ള ഹരിഭക്തി വിലാസ അതിനെ എഡിറ്റ് ചെയ്തിട്ട്, അതായത് സനാതന ഗോസ്വാമി എഴുതുന്നു, ഗോപാലഭട്ട ഗോസ്വാമി അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് അല്ല, അതിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ഗോപാലഭട്ട ഗോസ്വാമി ചെയ്തിരിക്കുന്നു. അങ്ങനെ സനാതന ഗോസ്വാമി ഗോപാലഭട്ട ഗോസ്വാമിയും ഒരുമിച്ചാണ് ഹരിഭക്തി വിലാസ എന്നുള്ള പുസ്തകം എഴുതിയിട്ടുള്ളത്. പിന്നെ
ജീവ ഗോസ്വാമിയുടെ ഷഡ് സന്ദർഭത്തിന് ഫോർവേഡ് അദ്ദേഹം എഴുതിയിരിക്കുന്നു. കൃഷ്ണ കർണാമൃത അതിന് കമന്ററി ഗോപാലഭട്ട ഗോസ്വാമി എഴുതിയിരിക്കുന്നു. പിന്നീട് ഈ വൈഷ്ണവ എറ്റിക്കറ്റ് എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തെല്ലാം ചെയ്യരുത്, ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും നിബന്ധനകളും അതെല്ലാം ഉണ്ടാക്കിയത് ഈ ഗോപാലഭട്ട ഗോസ്വാമിയാണ് എന്നാണ് പറയുന്നത്. പിന്നീട് അങ്ങനെ ഗോപാലഭട്ട ഗോസ്വാമിക്ക് ഈ രാധാരമണ വിഗ്രഹത്തിൽ നിന്ന് തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തെയും ദർശിക്കുവാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെയാണ് ഗോപാലഭട്ട ഗോസ്വാമിയുടെ കഥയായിട്ട് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇവിടെ ജീവ ഗോസ്വാമിയും തന്റെ പുസ്തകങ്ങളിൽ ഗോപാലഭട്ട ഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ജീവ ഗോസ്വാമി തന്നെ വിചാരിച്ചിരുന്നത് താൻ വെറും ഒരു ജീവനാണ് എന്ന്. അതായത് നമ്മളെ പോലുള്ള ഒരു ചെറിയ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവ് മാത്രമാണ്. വാസ്തവത്തിൽ ഈ ഗോസ്വാമിമാരെല്ലാവരും ഭഗവാന്റെ കൃഷ്ണ ലീലകളിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നീട് വീണ്ടും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരുമ്പോൾ ഈ ഭക്തി പ്രസ്ഥാനത്തെ എല്ലാ ദിക്കിലും പ്രചാരപ്പെടുത്തുന്നതിനായിട്ട് അവർ ഭഗവാനോടൊപ്പം വന്നവരാണ്. പക്ഷെ എങ്കിലും സ്വയം അവർ ഭഗവാന്റെ ദാസനായിട്ടുള്ള ഒരു ജീവമായിട്ട് അവർ കരുതുന്നു. അങ്ങനെ രാമാനുജാചാര്യരുടെ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു വൈഷ്ണവരായിരുന്നെങ്കിലും പിന്നീട് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ട് അദ്ദേഹം ഗോസ്വാമിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഷഡ്ക്രിയാസാര ദീപിക എന്നുള്ളൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നീട് ഹരിഭക്തി വിലാസത്തെ സനാതന ഗോസ്വാമി എഴുതിയ ഹരിഭക്തി വിലാസത്തെ അദ്ദേഹം കറക്ഷൻ ചെയ്തിരിക്കുന്നു. ഷഡ് സന്ദർഭത്തിന് അദ്ദേഹം ഒരു ഫോർവേഡ് ആമുഖം എഴുതിയുണ്ടാക്കിയിരുന്നു. കൃഷ്ണ കർണാമൃതത്തിന് അദ്ദേഹം ഒരു കമന്ററി എഴുതിയിരിക്കുന്നു. പിന്നീട് നമ്മുടെ സംസ്കാരാസ്, അതായത് നമ്മൾ ഒരു ഹിന്ദുവായിട്ട് ജനിക്കുന്നതോടുകൂടി, ഒരു കുട്ടിയായിട്ട് ജനിക്കുന്നതോടുകൂടി ജനനം മുതൽക്ക് നമ്മുടെ മരണം വരെയുള്ള ആ ഷോഡശ സംസ്കാരം, അതെല്ലാം എന്തെല്ലാം ഉണ്ട്, എങ്ങനെയെല്ലാം നമ്മൾ ചെയ്യണം, അതെല്ലാം അങ്ങനെ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മൾ ഉയരാൻ വേണ്ടിയിട്ടുള്ള ആ നിയമ നിബന്ധനകൾ, സംസ്കാരങ്ങൾ, അതെല്ലാം എഴുതിയുണ്ടാക്കിയത് ഗോപാലഭട്ട ഗോസ്വാമിയാണ് എന്ന് പറയുന്നു. അത് സംസ്കാര ദീപിക എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയുണ്ടാക്കിയിരിക്കുന്നു. ഗൗര ഗണേശോഷ ദീപികയിൽ ഈ ഗോപാലഭട്ട ഗോസ്വാമി ഭഗവാൻ കൃഷ്ണന്റെ ലീലയിലെ അനഘമഞ്ചരിയാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വേറൊരു ദിക്കിൽ എഴുതിയിരിക്കുന്നത് അദ്ദേഹം ഗുണമഞ്ചരിയാണ് എന്ന്. ഏതായാലും അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ ഈ ദ്വാപര യുഗത്തിൽ അദ്ദേഹം അവതരിച്ചപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഗോപികമാരിൽ ഒരാൾ തന്നെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഗോസ്വാമിമാരും ഇതുപോലെ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കുന്ന സമയത്തെ ലീലകളിൽ ഉണ്ടായിരുന്ന ഭഗവാന്റെ തന്നെ അസോസിയേറ്റ്സ് തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവായിട്ട് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം വീണ്ടും വരികയും ഈ ഭക്തി, ഭഗവാനോടുള്ള ആ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുത സേവനം പ്രചാരം ചെയ്യാനായിട്ട് അവർ ഇതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കുകയും ഭഗവാനെ എങ്ങനെ നേരിട്ട് ഭക്തിയുത സേവനം ചെയ്യണമെന്ന് സ്വയം അവർ പരിശീലിപ്പിച്ച് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവരുടെ സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ശിക്ഷണം കൊടുക്കുക. അതാണ് ഗോസ്വാമിമാർ ചെയ്തത്. ഗോസ്വാമി അഷ്ടകത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ സ്വയം പഠിച്ച് ഭക്തിയുത സേവനത്തെ കുറിച്ച് അവർ പ്രഭാഷണങ്ങൾ ചെയ്ത് അവർ എഴുതി പുസ്തകങ്ങൾ ഉണ്ടാക്കി, കൂടാതെ സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. ഒരാചാര്യൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, സ്വയം പരിശീലിക്കുക, മറ്റുള്ളവരെ പരിശീലിപ്പിക്കുക, അപ്പോൾ മാത്രമേ ഒരാചാര്യനാവുന്നുള്ളൂ. അതുപോലെ ഈ ഗോസ്വാമിമാർ വളരെ കൃത്യമായിട്ട് ഒരു ശുദ്ധ ഭക്തനാകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഭൗതികമായിട്ടുള്ളത് എന്തെല്ലാം നമ്മൾ വർജിക്കേണ്ടതായിട്ടുള്ളത്, അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരാനായിട്ട് സ്വന്തം ജീവിതത്തിലൂടെ അവർ അത് കാണിച്ചു തരികയാണ് ചെയ്തത്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഗോപാലഭട്ട ഗോസ്വാമിയെ കുറിച്ച് പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? മാതാജി, ഒരു സംശയം ഉണ്ടായിരുന്നോ? മാതാജി കേൾക്കാമോ? പറയൂ. ആ ശ്രീ സമ്പ്രദായം ലക്ഷ്മീനാരായണ സമ്പ്രദായം ഒന്ന് തന്നെയാണോ? അതെ, ശ്രീ സമ്പ്രദായം എന്നുള്ളത് അതാണ് രാമാനുജാചാര്യരുടെ സമ്പ്രദായം. കാരണം ആ സമയത്ത് ഈ സൗത്ത് ഇന്ത്യയിൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും ആയിട്ടുള്ള വ്യത്യാസം അതാണ്. സൗത്ത് ഇന്ത്യയിൽ മാധവാചാര്യരും രാമാനുജാചാര്യരുമാണ് നമ്മുടെ ഈ ഭക്തി സമ്പ്രദായം, വൈഷ്ണവ സമ്പ്രദായം ഡെവലപ്പ് ചെയ്തെടുത്തത്. പക്ഷെ അവർ ഇതുപോലെ ശാന്തം ദാസ്യം, അതായത് നാരായണ വർഷിപ്പാണ് അവര് കൊണ്ട്, വിഷ്ണു സമ്പ്രദായം തന്നെ, പക്ഷെ നാരായണ വർഷിപ്പാണ് കൂടുതലായിട്ടും അവര് പ്രചരിപ്പിച്ചത്. ഭഗവാൻ വിഷ്ണു തന്നെയാണ് കൃഷ്ണൻ, വ്യത്യാസമില്ല എന്നവർ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ പക്ഷേ സമ്പ്രദായം എന്താണ്? ഇവിടെ വിഷ്ണു സമ്പ്രദായത്തിലാണ് വർഷിപ്പ്, ഭഗവാന്റെ ആരാധന. അതുകൂടാതെ നമ്മൾ അതിനും ഉപരിയായിട്ടുള്ള മുകളിലായിട്ടുള്ള ലെവലിലുള്ളതാണ് സഖ്യഭാവവും വാത്സല്യഭാവവും പിന്നീട് മാധുര്യഭാവവും. അവിടേക്ക് കടക്കുന്നില്ല. കൃഷ്ണനെ ആകട്ടെ, ബലരാമനെ ആകട്ടെ, വിഷ്ണുവിനെ ആകട്ടെ, ഏത് മൂർത്തിയെ വർഷിപ്പ് ചെയ്യുകയാണെങ്കിലും ആരാധനാഭാവം മാത്രമേ ഉള്ളൂ. ദാസ്യവും ശാന്തവും ദാസ്യവുമായിട്ടുള്ള ഭാവത്തിൽ നമ്മൾ ഭഗവാന്റെ ദാസനാണ്, അങ്ങനെയുള്ള ചിന്തയോട് കൂടിയുള്ള വർഷിപ്പാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ രാധാകൃഷ്ണ വിഗ്രഹത്തെ നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. നമ്മൾ ലക്ഷ്മി നാരായണനും അല്ലെങ്കിൽ കൃഷ്ണൻ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുന്ന കൃഷ്ണൻ മാത്രം. ഇപ്പോൾ ഗുരുവായൂരാണെങ്കിലും ഓടക്കുഴലും പശുവും മാത്രം, രാധാകൃഷ്ണനില്ല. അതുപോലെ ഉടുപ്പിയിലും ബാലകൃഷ്ണനാണ് പ്രധാനമായിട്ടുള്ള അമ്പലങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിന്റെ മൂർത്തി. അല്ലാതെ നമ്മൾ പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ അവിടെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം അവിടെ വളരെയധികം പ്രചാരം ചെയ്തു. കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ഭക്തി പ്രസ്ഥാനത്തിന്റെ ആ ഒരു സ്പീഡ് കാരണം, അല്ലെങ്കിൽ അതിന്റെ പ്രഭാവം കാരണം അവിടെ രാധാകൃഷ്ണ വർഷിപ്പാണ് കൂടുതലായിട്ടുള്ളത്. അവിടെയാണ് നമുക്ക് ഈ മാധുര്യ വാത്സല്യ മാധുര്യ ഭാവത്തോടു കൂടിയുള്ള ഒരു ആരാധനാ സമ്പ്രദായം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ രാമാനുജ സമ്പ്രദായവും മാധ്വ സമ്പ്രദായവും നാരായണ ആരാധനയാണ്, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ആരാധനയാണ് കൂടുതലായിട്ട് തന്നത്. അപ്പോൾ ഈ ശ്രീ സമ്പ്രദായം തന്നെയാണ് ലക്ഷ്മി നാരായണ ആരാധനയായിട്ട് നമ്മൾ കാണുന്നത്. ഒന്ന് മാധ്വ സമ്പ്രദായം പിന്നീട് നോർത്ത് ഇന്ത്യയിൽ അത് മാധ്വ ഗൗഡീയ ബ്രഹ്മമാധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമായിട്ട് മാറിയതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നമ്മളിപ്പോൾ കൃഷ്ണാവബോധ പ്രസ്ഥാനങ്ങളെല്ലാം ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം മാധ്വാചാര്യ സമ്പ്രദായത്തിൽ നിന്ന് തന്നെ വന്നതാണ്. പക്ഷേ രാമാനുജ സമ്പ്രദായം, ശ്രീ സമ്പ്രദായം നമുക്ക് തമിഴ്നാട്ടിലും ആന്ധ്രയിലും എല്ലാം കാണാൻ സാധിക്കും. അവിടെ എല്ലാം തന്നെ ലക്ഷ്മി നാരായണ ആരാധനയാണ് കൂടുതലായിട്ടുള്ളത്. ശരി മാതാജി, ഓക്കെ. അപ്പൊ അവരെ തിലകം വ്യത്യാസം തോന്നുന്നു. എന്താണ് അവരെ തിലകം, മറ്റേ നടുക്ക് മൂന്ന് തിലകം? അതെല്ലാം ഉണ്ട് പ്രഭുജി. അതിങ്ങനെ ഓരോ ആചാര്യന്മാര് ഓരോ സമ്പ്രദായം പറയുമ്പോൾ അതിനനുസരിച്ചുള്ള രീതികളും അതിനനുസരിച്ചുള്ള ഡീറ്റി വർഷിപ്പും വിഗ്രഹ ആരാധന ഇതെല്ലാം ആചാര്യന്മാർ ഉണ്ടാക്കി വെക്കുമല്ലോ. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം, രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആരാധിക്കണം, ഭക്തന്മാർ എങ്ങനെ ഡ്രസ്സ് ചെയ്യണം, എങ്ങനെ കുരി തൊടണം, അതെല്ലാം അവര് ആചാര്യന്മാർ തീരുമാനിക്കും. അതനുസരിച്ച് അത് വ്യത്യാസമുണ്ടാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ